വെൽക്കം ബാക്ക് ടു ഹോം സ്റ്റോറീസ്. ഇന്ന് രാവിലെ ഹസ്ബൻഡും മോനും ഒക്കെ ഓഫീസിലും സ്കൂളിലും ഒക്കെ പോയി. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തിങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ഇതെല്ലാം എടുത്തൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചപ്പം എനിക്ക് തോന്നി എന്നാൽ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകം എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നത് അതേപോലെ തന്നെ പുറമേയും ഒരു വൃത്തിയൊക്കെ വേണം ഫ്രിഡ്ജ് കാണുമ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രിഡ്ജിന് മേളിൽ ഒരു ചെറിയൊരു പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു പഴയൊരു കുപ്പിയായിരുന്നു. അപ്പോൾ ആ കുപ്പിയിൽ ഒരു മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടിഷ്യൂ പേപ്പേഴ്സും കുറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തായിട്ട് ഫ്രിഡ്ജ് മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പിന്നെ അതേപോലെ ഇതൊരു ജസ്റ്റ് ഒരു ക്ലീനിങ് ചാർട്ടാണ്. അപ്പം ഇത് ഞാൻ ഫ്രിഡ്ജിന് മേളിലാണ് ഇങ്ങനെ വെക്കുന്നത്. നമുക്ക് പെട്ടെന്ന് നോക്കാനൊക്കെ സൗകര്യത്തിന്. അപ്പോൾ ഇതിൻ്റെ ഉത്ഭവം ഞാൻ എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതൊരു ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു സ്റ്റോറേജ് ബോക്സാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് 6 എണ്ണം 265 രൂപ. ഒരു 3-4 ആഴ്ചയാവുന്നു. നല്ല ഒരു സ്റ്റോറേജ് ബോക്സാണ്. അപ്പോൾ ഇതിൽ ഞാൻ വെജിറ്റബിൾസ് എല്ലാം കഴുകി ഇതിനകത്താണ് വെക്കുന്നത്. ഇതിനകത്ത് ഇത് കണ്ടില്ലേ, ഇതൊരു ഡ്രെയിൻ പ്ലേറ്റാണ്. അപ്പം ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളമൊക്കെ വല്ലതും വാഷ് ചെയ്ത് വെക്കുമ്പോൾ വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അത് ഡ്രെയിൻ ആയിക്കോളും. ആ വെള്ളമെല്ലാം അടിയിലോട്ട് പൊക്കോളും. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസ് ഒന്നും പെട്ടെന്ന് അഴുകിയൊന്നും പോകത്തില്ല, നല്ല നീറ്റായിട്ടിരുന്നോളും. പിന്നെ എനിക്ക് തോന്നിയ ഒരു കുറവെന്ന് വെച്ചാൽ ഇതിന് വലിയ കട്ടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിൻ്റെ അടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഉരുകി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം. അല്ലാതെ വെജിറ്റബിൾസ് ഒക്കെ സ്റ്റോർ ചെയ്യാനും ഒക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും വെജിറ്റബിൾസ് എല്ലാം. പിന്നെ അതേപോലെ ഞാൻ ഫ്രിഡ്ജിലേക്ക് യൂസ് ചെയ്യുന്നതാണ് ഈ സിപ്പ് ലോക്ക് ബാഗുകൾ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 6 എണ്ണം 102 രൂപ. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് വെജിറ്റബിൾസ് അരിഞ്ഞതൊക്കെ സ്റ്റോർ ചെയ്യാനൊക്കെ നല്ലതാണ്. അതേപോലെ നോൺ വെജ് സ്റ്റോർ ചെയ്യാം. നമ്മൾ സാധാരണ നോൺ വെജൊക്കെ പാത്രങ്ങളിലൊക്കെ ആക്കി ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് കട്ടിക്ക് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര പാടാണ്. അതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെയാണ് നമ്മൾ ഫ്രീസറിൽ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര പെട്ടെന്ന് അതും ഈ പാത്രങ്ങൾ പൊട്ടാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നല്ല ഇറച്ചി മീനും ഒക്കെ ഇതിനകത്ത് വെച്ച് നമ്മൾ യൂസ് ചെയ്യുന്നതിന് 1/2 മണിക്കൂർ മുമ്പ് പെട്ടെന്ന് നമുക്ക് വെള്ളത്തിൽ മുക്കി വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം വെജിറ്റബിൾസ് എല്ലാം നമുക്ക് സ്റ്റോറേജ് ബോക്സിൽ വെക്കാം. അപ്പം തക്കാളിയൊക്കെ ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ശരിക്കും തക്കാളി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പാടില്ലെന്ന് പറയും. അതിൻ്റെ ടെക്സ്ചറും കളറും അതുപോലെ ടേസ്റ്റും ഒക്കെ കുറവായിരിക്കും ഫ്രിഡ്ജിൽ വെക്കുന്ന തക്കാളിക്ക് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും പുറത്ത് വെക്കുന്നതിനാണ് നല്ലത്. പിന്നെ നമുക്ക് പുറത്ത് വെക്കാൻ ബുദ്ധിമുട്ട് വല്ലതുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും നമ്മൾ യൂസ് ചെയ്യുന്നതിന് 1/2 മണിക്കൂർ മുമ്പ് എടുത്ത് വെളിയിൽ വെക്കണം. എന്നിട്ട് നമ്മൾ തക്കാളി യൂസ് ചെയ്യും. എന്നാലേ ആ ഒരു ശരിക്കും ആ തക്കാളിയുടെ ടേസ്റ്റൊക്കെ നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോൾ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ തക്കാളിയുടെ ബോക്സ് ഞാൻ വേറെ ഒന്നും വെക്കത്തുമില്ല. തക്കാളി എപ്പോഴും ഞാൻ സെപ്പറേറ്റേ സ്റ്റോർ ചെയ്യത്തുള്ളൂ. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ. ബീട്രൂട്ടും ക്യാരറ്റും ഞാൻ ഒരുമിച്ച് മിക്കവാറും വെക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ സെപ്പറേറ്റ് ബോക്സിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് എടുക്കാനൊക്കെ വളരെ സൗകര്യമാണ്. അതേപോലെ പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല, അങ്ങനെ അഴുകിപ്പോകത്തില്ല വെജിറ്റബിൾസൊക്കെ. നമുക്ക് ഈ ബോക്സിൽ അരിഞ്ഞും വെജിറ്റബിൾസൊക്കെ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പം ഈ നമ്മുടെ ഈ ഡ്രെയിൻ പ്ലേറ്റ് ഇല്ലേ, ഈ പ്ലേറ്റ് അങ്ങ് മാറ്റണം എന്നേ ഉള്ളൂ. ഈ ഡ്രെയിൻ പ്ലേറ്റ് ഇരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അകത്തോട്ടൊക്കെ തോരനൊക്കെ അരിയുമെന്നുണ്ടെങ്കിൽ എല്ലാം അടിയിലോട്ടൊക്കെ ഇങ്ങനെ കിടക്കും, അതേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെയും നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ ബോക്സ് ഫ്രീസറിലൊന്നും വെക്കാൻ കൊള്ളത്തില്ല കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഫ്രീസറിലൊക്കെ വെച്ചാൽ ഐസ് കയറിയിട്ട് പെട്ടെന്ന് ബോക്സ് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അല്ലാതെ നമുക്കിങ്ങനെ താഴെയെല്ലാം സ്റ്റോർ ചെയ്യാനേ കൊള്ളത്തുള്ളൂ. പിന്നെ പയറൊക്കെ ആണെങ്കിൽ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ബോക്സിൽ വെക്കുന്നത്. പിന്നെ ഇതുപോലെ ചെറിയൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഈ ബോക്സിലാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെക്കുന്നത്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എപ്പോഴും ഞാൻ തൊലി കളഞ്ഞിങ്ങനെ വെച്ചേക്കും. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെക്കുന്നത് വളരെ കുറവാണ്. കാരണം ഇവിടെ നമുക്ക് കൂടുതലും കറികളിലൊക്കെ ഇങ്ങനെ ചതച്ചൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുന്നത് കൂടുതൽ ഇഷ്ടം. പിന്നെ തോരനൊക്കെ ഉള്ളത് ഉണ്ട് ഇതുപോലെ ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ കറിവേപ്പില, പുതിന, മല്ലിയില
ഇതെല്ലാം ഞാൻ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. അതേപോലെ തേങ്ങ തിരുമിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ കുറേ ദിവസം ലാസ്റ്റ് ചെയ്യും. അപ്പോൾ തേങ്ങ തിരുമിയതും ഇതേപോലെ തന്നെ നമ്മൾ കവറിലാക്കി ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് എടുത്ത് പുറത്ത് വെച്ചിരുന്നാൽ മതി. അപ്പം നല്ലതായിട്ട് ഇരുന്നോളും. ശരിക്കും ജോലിക്കൊക്കെ പോകുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ ഈ പെട്ടെന്ന് അഴുകി പോകുന്ന പച്ചക്കറികളില്ലേ, വെള്ളരിക്ക, മത്തങ്ങ, അപ്പോൾ അതെല്ലാം ഇങ്ങനെ കവറിൽ സ്റ്റോർ ചെയ്യുന്നത് നല്ലത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ സിപ്പ്-ലോക്ക് ബാഗുകളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പഞ്ചസാരയൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് കവർ കിട്ടുമല്ലോ, അപ്പം ആ കവർ സൂക്ഷിച്ച് വെച്ച് അതിനകത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ ഫ്രിഡ്ജിലെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ഫ്രിഡ്ജിനങ്ങ് കാണിച്ചു തരാം. ഇതൊരു ഫ്രിഡ്ജ് മാറ്റാണ്. ഇത് 4 എണ്ണത്തിന് 135 രൂപ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് മാറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇടുന്നത് കുറേ നല്ലതാണ്. അപ്പോൾ എന്ത് അഴുക്ക് വീണാലും നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇത് പല ഡിസൈനിലും അവൈലബിളാണ് കേട്ടോ. നമുക്ക് ഏതാണോ നമ്മുടെ ഫ്രിഡ്ജിന് മാച്ചായിട്ട് തോന്നുന്നത് അത് വാങ്ങിക്കാം. ഇത് പാലാണ്. പാൽ ഞാൻ എപ്പോഴും സ്റ്റീൽ പാത്രത്തിലാണ്. സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ് ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സ്റ്റോർ ചെയ്യുന്നത് എപ്പോഴും നല്ലത്. പിന്നെ ഇതുപോലെ വെജിറ്റബിൾ ട്രേയിലാണ് സിപ്പ്-ലോക്ക് ബാഗുകളൊക്കെ വെക്കുന്നത്. പിന്നെ നമ്മുടെ സൈഡിൽ നമ്മുടെ ട്രേയിൽ മുട്ടയും പിന്നെ അതേപോലെ ജാം, സോസ്, തൈര് അങ്ങനെയുള്ളതെല്ലാം സൈഡിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഫ്രിഡ്ജിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ നിറച്ച് വെക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ആവശ്യം അനുസരിച്ച് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. പിന്നെ മാക്സിമം നമ്മൾ ഇന്നെടുക്കുന്ന കറികൾ ഇന്ന് തന്നെ തീർക്കാൻ നോക്കും. അങ്ങനെ അധികം ഫുഡ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മുടെ മേളത്തെ ഡോറിലായിട്ട് നോൺ വെജൊക്കെ അവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്. നോൺ വെജ്, പിന്നെ അതേപോലെ തേങ്ങ തിരുമിയത്, പിന്നെ സൈഡിലായിട്ട് ബട്ടർ, ചീസ്, അതുപോലെ നമ്മുടെ ഫ്രഷ് ക്രീം അങ്ങനെയുള്ള സാധനങ്ങളും ചോക്ലേറ്റ്സും അതൊക്കെ നമ്മൾ സൈഡിലായിട്ടാണ് വെക്കുന്നത്. ഞാൻ ഒരു സെറ്റ് സിപ്പ്-ലോക്ക് ബാഗ് കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് നമുക്ക് നോൺ വെജൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ അത്രയും നോൺ വെജ് കൂടെ വെക്കാനുള്ള സിപ്പ്-ലോക്ക് ബാഗ് ഇരിപ്പില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ബോക്സിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തു ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ല. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.